ഏവർക്കും മായാസ് ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ്സിലെ ബയോളജിയുടെ ഫസ്റ്റ് ചാപ്റ്ററായ ലൈഫ്സ് മിസ്റ്റീരിയസ് ഇൻ ലിറ്റിൽ ചേംബേഴ്സ് എന്ന ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. ബയോളജിയുടെ കുറച്ച് വീഡിയോസ് നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് വാച്ച് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ചേഞ്ച് ഒക്കർ വെൻ എ മാംഗോ റൈപ്പൺ, വാട്ട് ആർ ദ കേസസ്? പച്ചമാങ്ങ പഴുക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെ, അതിനുള്ള കാരണങ്ങൾ എഴുതുക. എന്തൊക്കെയാണ്? മാങ്ങ പഴുക്കുമ്പോഴത്തേക്ക് കളർ ചേഞ്ച് ചെയ്യും, ഒന്നാമത്തെ നിറം മാറും. പിന്നെന്താണ്, ക്ലോറോപ്ലാസ്റ്റ് എന്തായി മാറുകയാണ് ചെയ്യുന്നത്? ക്രോമോപ്ലാസ്റ്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ദ സോഫ്റ്റ് ടേസ്റ്റ് ഈസ് ചേഞ്ചസ് ടു സീഡ് ടേസ്റ്റ്, പുളിപ്പ് രസം എന്തായിട്ട് മാറുന്നു? സീഡ് ടേസ്റ്റ് ആയിട്ട് മാറുന്നു. സ്റ്റാർച്ച് ഈസ് ചേഞ്ച്ഡ് ഇൻ ടു ഷുഗർ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെ സ്റ്റാർച്ച് ഷുഗറായിട്ട് ചേഞ്ച് ചെയ്യുന്ന പ്രവർത്തനമാണ്. അപ്പോൾ എന്തൊക്കെ? നിറം മാറും, ഹരിതകണം വർണ്ണകണമായി മാറുന്നു, പിന്നെ പുളി മാറി മധുരം വയ്ക്കുന്നു, കാര്യം അന്നജം പഞ്ചസാരയായി മാറുന്നതാണ് കാരണം. ഓക്കെ, ക്ലിയർ ആയോ? അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ, വൈ ഡസ് മിറർ ഈസ് ഫിക്സഡ് ഇൻ ദ മൈക്രോസ്കോപ്പ്, മൈക്രോസ്കോപ്പിൽ കണ്ണാടി ഘടിപ്പിച്ചിരിക്കുന്നത് എന്തിനാണ്? എന്തിനാണ്? ടു അലോ സൺലൈറ്റ് ഓൺ ടു ദ മെറ്റീരിയൽ ഒബ്സർവ്ഡ്, നിരീക്ഷണ വസ്തുവിലേക്ക് പ്രകാശം പതിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മൈക്രോസ്കോപ്പിൽ കണ്ണാടി ഘടിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ, അനന്തു നോട്ട്സ് ദ മാർക്കിംഗ് 10x ആൻഡ് 45x ഇൻ ദ ഒബ്ജക്റ്റീവ് ലെൻസ് ഓഫ് ദ മൈക്രോസ്കോപ്പ്. ഹി ആൾസോ നോട്ടഡ് ദ മാർക്കിംഗ്സ് ഓൺ ദ ഐ പീസ് ടു, ബട്ട് ഹി കുഡിന്റ് അണ്ടർസ്റ്റാൻഡ് ദിസ്. ക്യാൻ യു ഹെൽപ്പ് ഹിം? എന്താണ്? മൈക്രോസ്കോപ്പിന്റെ ഭാഗങ്ങൾ നിരീക്ഷിക്കുകയായിരുന്ന അനന്തു ഒബ്ജക്റ്റീവ് ലെൻസുകളിൽ 10x, 45x എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കണ്ടു. ഐ പീസിലും ഇത്തരം രേഖപ്പെടുത്തലുകൾ ശ്രദ്ധിച്ചു. എന്നാൽ ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് അനന്തുവിന് മനസ്സിലായില്ല. നിങ്ങൾക്ക് അനന്തുവിനെ സഹായിക്കുമോ? എന്താണ് കാരണം? ഒബ്ജക്റ്റീവ് ലെൻസിലും ആണെന്ന രേഖപ്പെടുത്തലുകൾ, അതായത് 10x 45x എന്തോന്നാണ് അവയുടെ ആവർത്തന ശേഷിയെ സൂചിപ്പിക്കുന്നു. മാഗ്നിഫിക്കേഷൻ പവർ ആണ് കാണിക്കുന്നത്. എന്താണ് ദീസ് മാർക്കിംഗ്സ്? 10x ആൻഡ് 45x എന്താണ്? മാഗ്നിഫിക്കേഷൻ പവർ ആണ് കാണിക്കുന്നത്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദ ഓഡ് ഓൺ ഇൻ ഈച്ച് ഗ്രൂപ്പ്, ആൾസോ റൈറ്റ് ദ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദ അതേഴ്സ്. ഒറ്റപ്പെട്ടത് കണ്ടെത്താനാണ്. കാരണം വ്യക്തമാക്കുക. ഒന്നാമത്തത്, ബാക്ടീരിയ, സയനോബാക്ടീരിയ, അമീബ, മൈക്കോപ്ലാസ്മ, അതിൽ വ്യത്യസ്തമായിട്ടുള്ളത് ഏതാണ്? അമീബ. ഏതാണ്? അമീബയാണ്. അമീബ റീസൺ എന്താണ്? മറ്റുള്ളവ പ്രോകാരിയോട്ടുകളാണ്. അമീബ ദ അതേഴ്സ് ആർ പ്രോകാരിയോട്സ്. അടുത്ത, ഗോൾഗി കോംപ്ലക്സ്, റൈബോസോം, ലൈസോസോം, മൈറ്റോകോൺഡ്രിയോൺ, അതിൽ വ്യത്യസ്തമായിട്ട് വരുന്നത് ലൈസോസോ. ഏതാണ്? ലൈസോസോ. റീസൺ എന്താണ്? മറ്റുള്ളവ കോശ അംഗങ്ങൾ സസ്യ ജന്തു കോശങ്ങളിൽ പൊതുവായി കാണപ്പെടുന്നത്. മറ്റുള്ളത് സസ്യ കോശത്തിലും ജന്തു കോശത്തിലും പൊതുവായിട്ട് കാണുന്നതാണ്. പിന്നേത്? അടുത്തത്, മൈറ്റോകോൺഡ്രിയോൺ, സെൽ മെമ്മറൈൻ, റൈബോസോം, ഗോൾഗി കോംപ്ലക്സ്, അതിലേതാണ് ആൻസർ വരുന്നത്? സെൽ മെമ്മറൈൻ. ഏതാണ് സെൽ മെമ്മറൈൻ? റീസൺ, അതേസ് ആർ സെൽ ഓർഗനൈസ്, മറ്റുള്ളവ സെൽ ഓർഗനൈസ് ആണ്. അടുത്ത, സാന്തോഫിൽ, ആൻഡ്രോഷ്യം, ടോണോപ്ലാസ്റ്റ്, കരോട്ടിൻ, അതിൽ ഏതാണ് വരുന്നത്? ടോണോപ്ലാസ്റ്റ്. ടോണോപ്ലാസ്റ്റ് ആണ് വ്യത്യസ്തമായിട്ട് വരുന്നത്.
മറ്റുള്ളവയെല്ലാം വർണ്ണകങ്ങളാണ്. ഓക്കെ, അത്രയും ഒന്നുകൂടെ അമീബ. ഫസ്റ്റ് ഇതിൽ വ്യത്യസ്തമായിട്ട് വരുന്നത് അമീബ, മറ്റുള്ളവയെല്ലാം പ്രോ കാരോട്ടുകൾ. രണ്ടാമത്തത് ലൈസോസോം, മറ്റുള്ള കോശാംഗങ്ങൾ സസ്യ ജന്തു കോശങ്ങളിൽ പൊതുവായി കാണപ്പെടുന്നതാണ്. മൂന്നാമത്തെ കോശസ്തരം, മറ്റുള്ളവ കോശാംഗങ്ങൾ. നാലാമത്തത് ടോണോപ്ലാസ്റ്റ്, ബാക്കിയുള്ളവ വർണ്ണകങ്ങളാണ്. അമീബിയ, ദ അതേസ് ആർ പ്രോകാരിയോട്സ്. ലൈസോസോം, ദ അതേസ് പ്രസന്റ് ഇൻ ബോത്ത് പ്ലാന്റ്സ് ആൻഡ് അനിമൽ സെല്ല്. സെൽ മെംബ്രെയിൻ, അതേസ് ആർ സെൽ ഓർഗനെല്ല്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഐഡന്റിഫൈ ദ സെൽ ഓർഗനെല്ല് ദാറ്റ് പെർഫോം ദ ഫങ്ഷൻസ് മെൻഷൻഡ് ബിലോ. ചുവടെ സൂചിപ്പിച്ചിരിക്കുന്ന ധർമ്മങ്ങൾ നിർവഹിക്കുന്ന കോശാംഗങ്ങളെ തിരിച്ചറിയാൻ മൂന്ന് പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് എ ബി സി മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ എൻക്ലോസസ് എൻസൈംസ് ഹോർമോൺസ് എക്സെട്ര ഇൻ സ്മാൾ വെസിക്കിൾസ്. രാസാഗ്നികൾ, ഹോർമോണുകൾ തുടങ്ങിയ സ്രവങ്ങളെ ചെറു സഞ്ചികളിലാക്കുന്നു. ആരാണത്? ഗോൾഗി കോംപ്ലക്സ്. ബി ഏതാണ്? ഗോൾഗി കോംപ്ലക്സ്. ഒന്നാമത്തെ ആൻസർ പറഞ്ഞത് ഏതാണ്? ഗോൾഗി കോംപ്ലക്സ്. അടുത്ത് ഗീ സ്ട്രെങ്ത് ആൻഡ് ഷേപ്പ് ടു സെൽ. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നു. അതാരാണ്? എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലം. സി എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലം. എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലർ കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നു. എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലർ. അടുത്ത് പവർ ഹൗസ് ഓഫ് ദ സെൽ. കോശത്തിലെ ഊർജ നിലയം എന്നറിയപ്പെടുന്നത് ആരാണ്? മൈറ്റോകോൺഡ്രിയോൺ. എ മൈറ്റോകോൺഡ്രിയോൺ. മൈറ്റോകോൺഡ്രിയോൺ അപ്പോൾ ആദ്യത്തത് മൈറ്റോകോൺഡ്രിയോൺ, രണ്ടാം എ മൈറ്റോകോൺഡ്രിയോൺ, രണ്ടാമത്തെ ഗോൾഗി കോംപ്ലക്സ്, മൂന്ന് എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലർ. അപ്പോൾ ഓരോന്നിൻ്റെ ഫങ്ഷൻസ് ആണ് എൻക്ലോസസ് എൻസൈംസ് ഹോർമോൺസ് എക്സെട്ര ഇൻ സ്മോൾ വെസൽസ്. ഏതാണ്? ഗോൾഗി കോംപ്ലക്സ്. രണ്ടാമത്തെ ഗീസ് സ്ട്രെങ്ത് ആൻഡ് ഷേപ്പ് ടു സെൽ. സ്ട്രെങ്തും ഷേപ്പും ഒക്കെ നൽകുന്നതാണ് എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലം. മൂന്നാമത്തെ പവർ ഹൗസ് ഓഫ് ദ സെൽ, കോശത്തിലെ ഊർജ നിലയം, മൈറ്റോകോൺഡ്രിയോൺ. ഓക്കെ, ക്ലിയർ. അടുത്ത ക്വസ്റ്റ്യൻ, വൈൽ ഡിസ്കസിംഗ് അബൌട്ട് ദ സെൽ കുഞ്ചു ഹാസ് എ ഡൗട്ട്. ആർ പ്രോട്ടോപ്ലാസം ആൻഡ് സൈറ്റോപ്ലാസം ഓൺ ആൻഡ് ദ സേ. വാട്ട് ഈസ് യുവർ റെസ്പോൺസ്? കോശത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് കുഞ്ചുവിനൊരു സംശയം എന്തായിരുന്നു? ജീവദ്രവ്യവും കോശദ്രവ്യവും ഒന്നു തന്നെയല്ലേ? ഈ സംശയത്തിന് നിങ്ങൾ എന്ത് മറുപടി നൽകും? പ്രോട്ടോപ്ലാസം കോൺസ്റ്റിറ്റ്യൂട്ട്സ് ആർ മെറ്റീരിയൽസ് വിത്തിൻ ദ സെൽ മെമ്പറൈൻ. സൈറ്റോപ്ലാസം ഈസ് ദ പാർട്ട് ഓഫ് ദ പ്രോട്ടോപ്ലാസം എക്സെപ്റ്റ് ദ ന്യൂക്ലിയസ്. എന്താണ്? കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്താണ് എന്തെന്ന് പറയുന്നത്? ജീവദ്രവ്യം എന്ന് പറയുന്നത്, സെൽ മെമ്പറൈൻ എന്ന് പറയുന്നത്. ജീവദ്രവ്യത്തിലെ മർമ്മ ഒഴികെയുള്ള ഭാഗമാണ് കോശദ്രവ്യം. മർമ്മ ഒഴികെയുള്ള ഭാഗമാണ് സൈറ്റോപ്ലാസം, കോശദ്രവ്യം. ഓക്കെ, ജീവദ്രവ്യത്തിന്റെ മർമ്മ ഒഴികെയുള്ള ഭാഗത്തെ കോശദ്രവ്യം എന്ന് പറയുന്നു. പ്രോട്ടോപ്ലാസം കോശസ്തരത്തിനുള്ള എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം എന്ന് പറയുന്നു. മർമ്മ ഒഴികെയുള്ള ഭാഗങ്ങളെ കോശദ്രവ്യം എന്ന് പറയുന്നു, സൈറ്റോപ്ലാസം എന്ന് പറയുന്നു. ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ സിമ്പിൾ മൈക്രോസ്കോപ്പ് ആൻഡ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. സാധാരണ മൈക്രോസ്കോപ്പുകളും ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകളും തമ്മിലുള്ള വ്യത്യാസം എന്ത്? സിമ്പിൾ മൈക്രോസ്കോപ്പിൽ വരുന്നത് മാഗ്നിഫൈസ് ആൻ ഒബ്ജക്റ്റ് 2000 ടൈംസ് ഇൻ ഇറ്റ്സ് ആക്ച്വൽ സൈസ്. വസ്തുക്കളെ പരമാവധി 2000 മടങ്ങ് വലുതാക്കി കാണിക്കുന്നു. സാധാരണ ഉള്ളതിൽ നിന്ന് 2000 മടങ്ങ് വലിപ്പത്തിൽ കാണിക്കുന്നു. പിന്നെന്തോന്നാണ്? ലൈറ്റ് സോഴ്സസ് ഈസ് യൂസ്ഡ് ടു സീ ഒബ്ജക്റ്റ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. വസ്തുക്കളെ കാണാൻ പ്രകാശ സ്രോതസ് ഉപയോഗപ്പെടുത്തുന്നു.
പിന്നെ അടുത്ത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ വരുമ്പോഴത്തേക്ക് മാഗ്നിഫൈഡ് ഒബ്ജക്ട്സ് മില്യൺ ടൈംസ്, വസ്തുക്കളെ അനേക ലക്ഷം മടങ്ങ് വലുതാക്കി കാണിക്കുന്നു. ഇലക്ട്രോൺസ് ആർ യൂട്ടിലൈസ്ഡ് ഇൻസ്റ്റെഡ് ഓഫ് ലൈറ്റ് സോഴ്സസ്, പ്രകാശ സ്രോതസ്സിന് പകരം ഇലക്ട്രോണുകളെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അനഘ ആൻഡ് പ്രിയ പ്ലേസ് ദ സെക്ഷൻസ് ഓഫ് പ്ലാന്റൈൻ റൂട്ട് ഓൺ ഗ്ലാസ് സ്ലൈഡ്. After some time, the materials on Anaka's slide dried up, but Priya's slide was suitable for observation. What may be the reason for this? എന്താണ്, വാഴയുടെ വേരിനെ ഛേദിച്ച് അനഘയും പ്രിയയും ഗ്ലാസ് സ്ലൈഡുകളിൽ എടുത്തു വച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയപ്പോൾ പ്രിയയുടെ സ്ലൈഡിലെ ചെയ്തിച്ച് വെച്ചാൽ ഇത് യാതൊരു കേടും കൂടാതെ നിരീക്ഷണ യോഗ്യമായിരുന്നു. എന്തായിരിക്കും ഈ വ്യത്യാസത്തിന് കാരണം? എന്തായിരിക്കും? നമ്മൾ ടെസ്റ്റിൽ തന്നെ അത് പറയുന്നുണ്ട് എന്താണ് കാരണം. ടു അവോയ്ഡ് ഡ്രൈയിങ് അപ്പ് ഇറ്റ് ഈസ് നീഡഡ് ടു ആഡ് എ ഫ്യൂ ഡ്രോപ്സ് ഓഫ് ഗ്ലിസറിൻ ഓൺ സ്ലൈഡ്. അപ്പോൾ നമ്മൾ അതിനെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണണമെങ്കിൽ അത് ഡ്രൈ ആവാൻ പാടില്ല. ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്യണം. നിരീക്ഷണ വസ്തു ഉണങ്ങിപ്പോകാതിരിക്കാൻ ഒന്നോ രണ്ടോ തുള്ളി ഗ്ലിസറിൻ ഇട്ടിച്ചാൽ മതി. പ്രിയ ഹാസ് ഡൺ ഇറ്റ്. പ്രിയ അത് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചത്, പ്രിയയുടെ സ്ലൈഡിലെ ഈ പ്ലാന്റേഡ് റൂട്ട്സ് ഡ്രൈ ആകാതെ ഇരുന്നത്. ഓക്കെ, പ്രിയ ആ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിരീക്ഷണ വസ്തു ഉണങ്ങിപ്പോകാത്തത്. അടുത്ത ക്വസ്റ്റ്യൻ. ഹൗ ക്യാൻ വി ഫൈൻഡ് ഔട്ട് ദ മാഗ്നിഫിക്കേഷൻ പവർ ഓഫ് മൈക്രോസ്കോപ്പ്? മൈക്രോസ്കോപ്പിന്റെ ആവർത്തന ശേഷി എങ്ങനെ കണ്ടുപിടിക്കാം? ദ പ്രോഡക്റ്റ് ഓഫ് ദ നമ്പേഴ്സ് സീൻ ഇൻ ദ ഒബ്ജക്റ്റീവ് ലെൻസ് ആൻഡ് ഐ പീസ് ഡിനോട്ട്സ് ഇറ്റ്സ് മാഗ്നിഫിക്കേഷൻ പവർ. ഒബ്ജക്റ്റീവ് ലെൻസിലും ഐ പീസിലുമുള്ള സംഖ്യകളുടെ ഗുണനഫലമാണ് മൈക്രോസ്കോപ്പിന്റെ ആവർത്തന ശേഷി എന്ന് പറയുന്നത്. ഒബ്ജക്റ്റീവ് ലെൻസിലെയും ഐ പീസിലെയും നമ്പേഴ്സിൻ്റെ അതിലെ സംഖ്യകളുടെ ഗുണനഫലം ആണ് എന്തോന്ന് പറയുന്നത്, മൈക്രോസ്കോപ്പിൻ്റെ പവർ എന്ന് പറയുന്നത്, മാഗ്നിഫിക്കേഷൻ പവർ എന്ന് പറയുന്നത്, മൈക്രോസ്കോപ്പിൻ്റെ ആവർത്തന ശേഷി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ. Can organisms live without a definite nucleus? I can't believe it. Have you noticed Gopika's doubt? How will you clarify this doubt? എന്താണ്, വ്യക്തമായ മർമ്മമില്ലാതെയും ജീവികൾ നിലനിൽക്കുന്നുണ്ടെന്നോ വിശ്വസിക്കാനാവുന്നില്ല. ഗോപികയുടെ വാക്കുകൾ ശ്രദ്ധിച്ചല്ലോ. നിങ്ങൾ ഈ സംശയം എങ്ങനെ ദൂരീകരിക്കും? അപ്പോൾ ന്യൂക്ലിയസ് മർമ്മമില്ലാതെ, ന്യൂക്ലിയസ് ഇല്ലാതെ ജീവികൾ ജീവിക്കുന്നുണ്ടോ? അതാണ് ചിന്തിച്ച് അങ്ങനെയും ജീവിക്കാൻ പറ്റുമോ എന്ന് ഗോപികയുടെ ഡൗട്ട്. എങ്ങനെ, ദേർ ആർ സെർട്ടൈൻ ഓർഗാനിസം വിത്തൗട്ട് എ ഡെഫിനിറ്റ് ന്യൂക്ലിയസ്. ചില ഓർഗാനിസത്തിന് ഡെഫിനിറ്റ് ഒരു ന്യൂക്ലിയസ് ഇല്ല. ഏതൊക്കെ പറയാം, ഇൻ ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്രോ പ്ലാസ്മ, ഇതൊക്കെ തുടങ്ങിയവയിൽ കോശസ്തരത്തിൽ മർമ്മം കാണപ്പെടുന്നില്ല. ഇങ്ങനെയുള്ളവ എന്തോന്ന് പറയും, പ്രോകാരിയോട്സ് എന്ന് പറയും. പ്രോകാരിയോട്സ് എന്ന് പറയും. ഏതൊക്കെ, ദേർ ആർ സെർട്ടൻ ഓർഗാനിസം വിത്തൗട്ട് എ ഡെഫിനിറ്റ് ന്യൂക്ലിയസ് ഇൻ ബാക്ടീരിയ, സയനോ ബാക്ടീരിയ ആൻഡ് മൈക്രോ പ്ലാസ്മ. ദേർ ഈസ് നോ ന്യൂക്ലിയസ് മൈക്രോ പ്ലാസ്മ ദേർ ഈസ് നോ ന്യൂക്ലിയസ് ദേ ആർ കാൾഡ് പ്രോകാരിയോട്സ്. അവ എന്തെന്ന് പറയുന്നു, പ്രോകാരിയോട്സ് എന്ന് പറയുന്നു. ബട്ട് ഇൻ ദ സെൽസ് ഓഫ് ഹമീബിയ അനിമൽസ് ആൻഡ് പ്ലാന്റ്സ് ദേർ ദേ വിൽ വെൽ ഡെഫിനിറ്റ് ഡിഫൈൻഡ് ന്യൂക്ലിയസ് കവേർഡ് വിത്ത് മെമ്മറൈൻ. ദീസ് ആർ നോൺ ആസ് യൂകാരിയോട്സ്. മെമ്മറാൽ കവർ ചെയ്യപ്പെട്ട ന്യൂക്ലിയസ് ഏതിനൊക്കെ ഉണ്ട്, അമീബയ്ക്കും അനിമൽസിനും പ്ലാന്റ്സിനും ഒക്കെ ഉണ്ട്. അവ എന്തോന്ന് പറയും, യൂകാരിയോട്സ് എന്ന് പറയുന്നു. യൂകാരിയോട്സ് എന്ന് പറയുന്നു അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നിവയുടെ കോശം തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്നു. അതുകൊണ്ട് ഈ ജീവികൾ എന്ന് പറയുന്നു, യൂകാരിയോട്സ് എന്ന് പറയുന്നു. അപ്പൊ പ്രോകാരിയോട്സ് ഈ യൂകാരിയോട്സ് പ്രോകാരിയോട്സിൽ മർമ്മം
ഇല്ല, യൂക്കാരിയോട്സില് മർമ്മ ഉണ്ട്. ഓക്കെ, ഇത്രയാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ പഠിക്കണം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇടുന്ന വീഡിയോസ് അതിൽ കൂടെ കാണാൻ പറ്റും. ഓക്കെ, താങ്ക് യു.